പോരെ പോരെ തൊടല്ലേ ഇങ്ങോട്ട് വാ സ്പോട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. എവിടെയായിട്ടാണ് ഇരിക്കുന്നത്? നല്ല ലോങ് റേഞ്ചിലാണ്. നല്ല 6 എണ്ണം ഉണ്ട്. 6 മാൻ. അവിടെ 2 എണ്ണം. പിന്നെ ദേ പോണു. എന്നിട്ട് മാൻ നിൽക്കണുണ്ടോ? ചറപറാത മാന. ഇവരിവിടെ സ്പോട്ട് ചെയ്യുമ്പോൾ അതേ അങ്ങ് ഇന്ത്യയിൽ ഒരു മാൻ നടക്കണുണ്ടോ? അപ്പോഴാണ്ടോ അവിടെയുണ്ട് 2-3 എണ്ണം. അടിച്ച് പോണാണ്ടോ? നിൽക്കണോ? അവിടെ നിൽക്കാൻ പോലെ അനങ്ങല്ലേ. അനങ്ങല്ലടാ, അവിടെ നിൽക്കേ. ചന്നം പിന്നെ വെടിയോ? അടിച്ചാ അടിപൊളി. വീണുണ്ട് കേട്ടോ. വീണു അതെടുത്ത് വാങ്ങിയെടുത്തു. കയ്യിലേക്കാ അവിടെ ഒരെണ്ണം സ്പോട്ട് വീണിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണം വീണിട്ടുണ്ട്. അടിച്ച് വീണ് അവിടെ ഒരെണ്ണം സ്പോട്ട് വീണിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണം വീണിട്ടുണ്ട്. അബ്ബാസ്ക, അപ്പോൾ അതെ നമ്മൾ വന്ന സാധനത്തിന് അടിച്ചല്ലേ? ഡിയറിന് അടിച്ചിട്ടുണ്ട്. നല്ല ലോങ്ങിലാണ് കൊടുത്തത് അല്ലേ? അതായത് ഈ മലയിൽ നിന്ന് 1, 2, 3-ാമത്തെ മലയ്ക്കാണ് 3 മല കയറിയിട്ട് അടിച്ചത്. അടിപൊളി. അപ്പം നല്ല ലോങ് റേഞ്ച് കൊടുത്തു. കഴിഞ്ഞ ദിവസം പോയതിൻ്റെ കേടല്ല ഇവിടെ തീർത്തു.
അതിൽ ഇവിടെ വേണേ സെലക്ട് ചെയ്തടിക്കുക, ഏതാ വേണ്ടതെന്ന് വെച്ചടിച്ചാൽ മതിയല്ലോ. നമ്മൾ ഏരിയ കയറണ്ടേ? ആ, അപ്പോൾ മറ്റേ അവൻ പോയി നോക്കിക്കോളൂ അല്ലേ? അതെന്നാ ലോങ്ങാ. ഇതെവിടെ നിന്നാട്ടോ അടിച്ചത്? അവിടെ നിന്ന് അടിച്ചിട്ട് എവിടെയാ? ഓർമ്മ എവിടെ? ചെറിയ കയറ്റമൊന്നുമല്ല. കയറി പോണ അണ്ണാൻ കയറി പോണ പോലെ കയറി പോണമെങ്കിൽ ചെറുക്കൻ ഫുൾ ട്രെയിനിങ്ങിലാ. നമ്മളത് മാഞ്ഞെടുക്കാൻ വേണ്ടി കയറി പോയിക്കൊണ്ടിരിക്കുക. നല്ല കയറ്റാണ്. നോക്കി എവിടെ നിന്ന് നോക്കി അവിടെ നിന്ന് കയറി എവിടെ എത്തി? അമ്പു ഫൈനലി അതിനെ കണ്ടെത്തി. കിടക്കണ നോക്കി മുതൽ സാധനം. ഇത് മാൻ കിടക്കണ പോലെ ആയാലോ. ചത്ത അയ്യോ അടിപൊളി. അടിപൊളി. പിന്നെ അടിപൊളി. നശിച്ചിട്ടില്ല കേട്ടോ. കേട് വന്നിട്ടില്ല. കുഞ്ഞാ അടിച്ചേ? ഇനി ഈ സാധനത്തിന് എങ്ങനെ താഴെ ഇറക്കും? തട്ടി തോളിക്കേറ്റ്. അതാണ് സ്പിരിറ്റ്. അടുത്ത ദിവസം ഞാൻ കുഞ്ഞിന് കൂടെ ആട്ടോ വന്നേ. അവിടെ നിൽക്കേ. അപ്പൊ നമ്മള് രണ്ടാമത്തെ ദിവസം, ആദ്യത്തെ ദിവസം നമ്മൾ മൊത്തം മല കയറി എട്ടപാട് തീർന്നു. പക്ഷേ അത് പബ്ലിക് ലാൻഡിലായിരുന്നു. പക്ഷേ ഇത് പബ്ലിക് ലാൻഡ് അല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഇത് മലയോട് മല. നമ്മൾ ആ അതായത് നല്ല ലോങ് റേഞ്ചിലാണ് അടിച്ചത്. ഓർണത്തിന് ഇവിടെ അടിച്ചിട്ടുണ്ട്, ഓർണത്തിൻ്റെ അടിച്ചിട്ട് മറ്റോ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതേ നല്ലൊരു അടിപൊളി സാധനത്തിനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ താഴെ ഇറക്കണത് വലിയൊരു ടാസ്ക്കാണ്. ചെറുക്കനെ ആവേശം കണ്ടിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല. അത്രയും താഴെ നമ്മൾ കയറി കഴിഞ്ഞാൽ മടുത്ത്. ഇവൻ ചുമ്മാ അതേ കുരങ്ങ് കയറി വന്നോ പോലെ കയറി വന്നു അല്ലടാ? അതെ, നിന്റെ തോക്കന്തി. ഓക്കെ, അപ്പോൾ അതേ വളർന്നു വരുന്ന അടുത്ത 100 കാണുന്നത്. അപ്പോൾ നമുക്ക് ഇനി നേരെ ഇതിനെ സെറ്റാക്കി നമുക്ക് നേരെ അടിപൊളിയായിട്ട് കറിയൊക്കെ വെച്ച് സെറ്റായിട്ട് തിന്നണം. ഷോട്ട് നല്ല ലോങ് റേഞ്ചിൽ സ്ഥലം കണ്ടിട്ടേ ഇതേ കാണുന്ന മലയിൽ നിന്നാണ് അടിച്ചേക്കണേ. അവിടെ നിന്ന് അടിച്ചിട്ട് ഇത്രയും ലോങ്ങിൽ സാധനത്തിന് അടിച്ച് വീഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നാണെങ്കിലും അടിപൊളി സാധനത്തിന് കിട്ടി. ഇത് പുള്ളിമാനാണോ? അല്ലല്ലോ, നല്ല കറുത്ത കളർ.
ഇതുപോലത്തെ നമ്മൾ വന്ന വഴി കുറേ വണ്ടിക്ക് എത്ര എണ്ണമായിരുന്നു ഇതിൽ സൈസ് സാധനം ഉണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നിക്കില്ല. ഇന്ന് മൊത്തം എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതേ ഹണ്ടിങ് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണ്ട, അത് തന്നെ സബ്സ്ക്രൈബ്. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഹണ്ടിങ് വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. ഉടൻ തന്നെ കാണാം. അതെ, ഉടൻ തന്നെ. അപ്പൊ അബ്ബാസ്കയുടെ ഒപ്പം ജെയിംസ്, ട്രാവൽ ആൻഡ് ഫിഷിംഗ്. ഓക്കെ. താഴേക്ക് ഇറങ്ങണത് ഇങ്ങനെ ഊർന്ന് ഇറങ്ങാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ താഴെ പോവും. അത് മേളിൽ നിന്ന് ഉരുട്ടി വിട്ടേക്കണം. അല്ലേ, തലയും കുടലും എല്ലാം എടുത്ത് കളഞ്ഞ് ഇത് ഇങ്ങനെ താഴെ എത്തിക്കുന്നതാണ് റിസ്ക്. ഇവിടെ നിന്നും കിട്ടി കഴിഞ്ഞാൽ നേരെ താഴെ പൊക്കോളൂ. ഇവനിങ്ങനെ വലിച്ച് താഴെ കൊണ്ടുപോകണം. അതേ കാണുന്ന നമ്മളവിടെ പറഞ്ഞ ഒരു മാനിനെ അവിടെ അടിച്ചിട്ടിട്ടുണ്ട്. ഒരു മാന്, ഒരാട്, പിന്നതേ the same one which you shot? Yeah, I missed 4 times, eh? Really? All the shells, 3 times. Shells, they fucking believe it. The first one you got it, huh? The shot? The first shot which you it was far. Yeah. And aiming at its head. Yeah. Yeah, it might be me. Fuck, that was a good shot, eh? Yeah. Yeah, fucking hit it to there. Like a sniper rifle, eh? Oh, thank you, bud. അടുത്തത് ചെമ്മീലിയാടായിരിക്കും. എനിക്കറിയാം, നമുക്ക് സെറ്റായി. Sorry, I used all your bullets. It's okay. It's okay. അവിടെ 2 ഡിയർ, ഒരാട്. അബ്ബാസ്ക, അന്ന് പോയതിന്റെ സങ്കടം മാറി, എല്ലാം മാറി, എല്ലാം തീർത്ത് എടുത്തിട്ടുണ്ട്. ദേ കാണുന്ന മലയുടെ അറ്റത്തായിരുന്നു. ഇവർ ഷൂട്ട് ചെയ്തത് ഈ മലയുടെ മേളിൽ നിന്ന്. അതായത് ഈ മലയും കഴിഞ്ഞ് ഈ മലയുടെ മേളിൽ നിന്ന് ഓരോരുത്തരും ഷൂട്ട് ചെയ്തത് ദേ മലയുടെ അവിടെ. അമ്മ, ഓക്കെ. ഇനി ഇതിനെ സ്കിൻ ചെയ്യണം. ഇനി അതാണ് നല്ല പണിയിലേക്കാ. ഇനി അടുത്ത പണി ഇതിനെ കെട്ടി തൂക്കണം. ഇതിനെ കെട്ടി തൂക്കി ഇനി ഇതിനെ സ്കിൻ ചെയ്ത് സെറ്റാക്കി പീസാക്കി കൊണ്ടുപോകണം. ഒരുമാതിരി ഭീകര അന്തരീക്ഷമല്ലോ ഇവിടെ. അതെ, ഇവിടെ പന്നിയുടെയൊക്കെ തലയിരിക്കണുണ്ടോ, തേറ്റയൊക്കെ അടിപൊളിയായിട്ട്. തേറ്റുള്ള പന്നികളെ ഷൂട്ട് ചെയ്തിട്ട് ഇവിടെ കിടന്ന് നോക്കി, എന്തുമാത്രം നോക്കി. പന്നിയുടെ തല, ഇത് മാൻ്റെ കൊമ്പുകളിരിക്കണുണ്ട്, കാലമാൻ്റെയൊക്കെ കൊമ്പിരിക്കണമെങ്കിൽ അടിപൊളി. ഇവിടെ ഉണ്ട് കേട്ടോ മാൻ, ഈ പന്നിയുടെ തല. ഇത് അതിൻ്റെ അകത്തുമുണ്ട്, ഫുള്ള് പന്നിയുടെ തലയാണ്. ഇതിൻ്റെയൊക്കെ മേള് മൊത്തം മാൻ്റെ കൊമ്പ്. അപ്പോൾ ദേ ഹണ്ടിങ്ങും പരിപാടി എല്ലാം കഴിഞ്ഞ് ഇറച്ചി വെട്ടി വണ്ടിക്കകത്ത് കയറ്റിയിട്ടുണ്ട്. ഇനി
അടുത്ത എന്നാണ് വന്നെ? ഉടൻ തന്നെ വരില്ലേ? നിനക്ക് എന്നെ ഒരു മടി തന്നെ അടുത്തോ? അടുത്തോന്ന് പോവാ. നല്ല രീതി നമ്മള് കയറാൻ മുമ്പ് അവനാ പോയി മാനെ കണ്ടെത്തി അല്ലേ? ആദ്യം പോയി മാനെ കണ്ടെത്തിയ. ആ അതെ. ഇക്ക എങ്ങനെയാണ് ഇന്നത്തെ പരിപാടിയല്ല? അടിപൊളി. അത് നമുക്ക് ഇന്ന് കണ്ടത് ഏതാണ്ട് ഒരു 50 അല്ല കണ്ടേ, അത് 30-40 വന്ന വഴിക്ക് കണ്ടു. ഇവിടെ തന്നെ ഇഷ്ടം പോലെ. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ അടുത്തതുപോലെ മാന കണ്ടിട്ടില്ല. അപ്പോൾ എന്നാണേലും അടിപൊളി ഹണ്ടിങ് ആയിരുന്നു. അതിനാണ് അന്ന് പോയതിൻ്റെ എല്ലാം ഇന്നൊക്കെ തീർത്തിട്ടുണ്ട്. ഈ ഒരു പെട്ടി നിറച്ച് കേട്ടോ, മൊത്തം വെട്ടി സെറ്റാക്കി കവറിലെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഹണ്ട് ചെയ്യാനാ കുഴപ്പമില്ല, ഇതിനെ മലയിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരാനാണ് പാട്. അതുപോലെ തന്നെ അതിനെ സ്കിൻ ചെയ്യാനും ഒക്കെ പാടാണ്. പക്ഷെ ആ പാടൊന്നും ഈ ചെയ്തോണ്ടിരുന്നപ്പോ ഒന്നും കുഴപ്പമില്ലായിരുന്നു. അപ്പൊ ഇനി ഉടൻ തന്നെ ഇക്ക നമ്മൾ അടുത്ത വീഡിയോ വരില്ലേ? എന്നത്തേക്കാ? അപ്പൊ ഉടൻ തന്നെ ഹണ്ടിങ് വീഡിയോ, ഇനി അടിപൊളി വീഡിയോ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കൂടെ പോരെ. അപ്പൊ അബ്ബാസ്കയുടെ ഒപ്പം അബ്ബാസ്കയുടെ കുഞ്ഞി പ്ലസ് ട്രാവൽ ആൻഡ് ഫിഷിംഗ്. ഓക്കെ, അപ്പൊ നിങ്ങൾ നേരെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത നേരെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.